യാദൃശ്ചികമായി വന്നു ചേർന്ന അപകടങ്ങളിൽ പതറാതെ മുന്നോട്ട് പോയ വനിതയാണ് പൈനൂർ ഗ്രാമം വെസ്റ്റിലെ ബീന കോറും. വിഷവിമുക്ത പച്ചക്കറി ഉൽപാദനത്തിൽ മാതൃകയാവുകയാണ് ഈ വീട്ടമ്മ. വീഴ്ചകളിൽ പതറാതെ ഇച്ഛാശക്തിയോടെ പോരാടുന്നവർക്കെല്ലാം പ്രചോദനവും ആവേശവുമാണ് പയ്യന്നൂർ ഗ്രാമം വെസ്റ്റിലെ ബീന കരിങ്ങാട്ട്. സ്വയം തൊഴിൽ എന്ന സ്വപ്നവും നെഞ്ചിലേറ്റി കോഴിഫാം തുടങ്ങിയ ആളാണ് ബീന. ഫാം തുടങ്ങി കച്ചവടം ആരംഭിക്കുന്നതിന്റെ തലേ ദിവസം കോഴികളെയെല്ലാം അജ്ഞാത ജീവി കടിച്ചുകൊന്നു. അങ്ങനെ ആ സ്വപ്നം പൊലിഞ്ഞു. പിന്നെയാണ് കൃഷിയിലേക്ക് തിരിഞ്ഞത്. അതിനിടെ വീണ് കാലൊടിഞ്ഞു. സ്റ്റീൽ കമ്പിയിട്ട കാലും കൊണ്ടായി പിന്നീടുള്ള ജീവിതം. അധ്യാപകനായ ടി വി വിനോദ് കൃഷി നടത്താൻ കോറോത്ത് 75 സെന്റ് സ്ഥലം നൽകിയതോടെ ഉത്സാഹത്തോടെ ബീന വീണ്ടും കൃഷിയിലേക്കിറങ്ങി. സമ്പൂർണമായും ജൈവ രീതിയിൽ വിളയിച്ചെടുത്ത പച്ചക്കറികൾക്ക് വിപണിയിലും നല്ല സ്വീകാര്യത ലഭിച്ചു. നിലവിൽ വീട്ടിലും ബീന കൃഷി നടത്തുന്നുണ്ട്. മികച്ച രീതിയിൽ ഗാർഡനിങ്ങും ഇവർ ചെയ്തു നൽകുന്നു. ഭർത്താവ് കെ വി മണിയും സഹോദരൻ ടി വി അനീഷും പൂർണ്ണ പിന്തുണയുമായി കൂടെയുണ്ടെന്ന് ബീന പറഞ്ഞു. ഫുൾ ടൈം കൃഷി ഞാൻ ഗാർഡനിങ് ചെയ്യുന്നുണ്ട്. അപ്പം ഓരോ ടൈമും ഓരോന്നിനു വെച്ചിട്ട് ചെയ്യും. വളങ്ങളെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. എല്ലാ പച്ചിലകളും കൂടെ അഞ്ചില കഷായം, ഹരിത കഷായം, പിന്നെ ഡൈക്കോഡർമ, ചകിരിച്ചോറ് കമ്പോസ്റ്റ്, അതെല്ലാം നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. തൊഴിലുറപ്പൊന്നുമില്ല. നമ്മൾ വീട്ടിലവരും പിന്നെ ഒരനിയനുണ്ട് എൻ്റെ കൂടെ, മോനും കൂടെ. ഈ പറയുന്ന സാധനം എങ്ങനെയാണ് വിപണിയിൽ എത്തിക്കുന്നത്, മാർക്കറ്റിൽ എത്തിക്കുന്നത്? മാർക്കറ്റിംഗ് പ്രശ്നമില്ല. നമുക്ക് കുറച്ച് ബന്ധുക്കൾ എല്ലാം കുറെ അറിയുന്നവരില്ലോണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റാത്ത കുറവേ ഇല്ല. ജൈവ കൃഷിയിൽ മറ്റുള്ളവർക്ക് ക്ലാസ് എടുക്കുവാനും ഈ വീട്ടമ്മ സദാ സന്നദ്ധയാണ്. അഞ്ചില കഷായത്തെ കുറിച്ചും ഹരിത കഷായത്തെ കുറിച്ചും അവയുടെ എല്ലാം നിർമ്മാണ രീതിയെ കുറിച്ചും ആവേശപൂർവ്വം ബീന വിവരിക്കും. കൃഷിഭവന്റെ അടക്കം പിന്തുണ കൃഷിക്ക് ലഭിക്കുന്നതായും ഇവർ പറഞ്ഞു. കളകളെ വളമാക്കിയും വിളകളെ വിഷവിമുക്തമാക്കിയും ബീന എന്ന വീട്ടമ്മ ജീവിതത്തെ ചുറുചുറുക്കോടെ ആസ്വദിക്കുകയാണ്. പ്രതിസന്ധികളിൽ തളർന്നു പോകുന്നവർ പാഠമാക്കേണ്ട പെൺകരുത്ത് തന്നെയാണ് ബീന കരിങ്ങാട്ട്. നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി ക്യാമറമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം കെ എൻ വർഷ.